No one would object equality, no one should object equality. വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിലൂടെ ലോകശ്രദ്ധ നേടിയ മലാല യൂസഫ്സായിയുടെ 24-ാം പിറന്നാളാണ് ജൂലൈ 12. ലോകമെങ്ങും പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ശബ്ദമുയർത്താനുള്ള മലാല ദിനം കൂടിയാണ് ഇത്. 2013-ലാണ് ഐക്യരാഷ്ട്ര സംഘടന ജൂലൈ 12 മലാല ദിനമായി പ്രഖ്യാപിച്ചത്. അന്നു മുതൽ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് തടസ്സങ്ങൾ നേരിടുന്ന രാജ്യങ്ങളോട് സഞ്ചരിച്ചാണ് മലാലയുടെ പിറന്നാളാഘോഷം. അഫ്ഗാൻ സാത്ത് താഴ്വരയിലെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കിടെ താലിബാൻ ഭീകരരുടെ വെടിയേറ്റ മലാലയ്ക്ക് 2014-ൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. ഇംഗ്ലണ്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. നിങ്ങളിൽ ആരാണ് മലാല? പറയൂ, ഇല്ലെങ്കിൽ നിങ്ങളെല്ലാവരെയും ഞാൻ വെടിവെച്ചു കൊല്ലും. തലക്കെട്ടുള്ള ഒരു താടിക്കാരൻ ആക്രോശിച്ചു. മലാലയെ വധിക്കാനുള്ള പദ്ധതിയുമായി എത്തിയ താലിബാൻകാരൻ്റെ വാക്കുകൾ മലാല ഓർത്തുവെക്കുന്നത് അങ്ങനെയാണ്. സ്കൂൾ കഴിഞ്ഞ് സ്കൂൾ ബസ്സിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു ആക്രമണം. ബസ്സിനുള്ളിലെ മുഴുവൻ കുട്ടികളോട് അയാൾ ചോദിച്ചു. അവസാനം അയാൾ മലാലയെ കണ്ടെത്തി. മലാലയ്ക്ക് വെടിയേറ്റതോടെ അന്താരാഷ്ട്ര സമൂഹം പ്രതികരിച്ചു. പാകിസ്ഥാനിലെ കുട്ടികൾ ഉണർന്നു. ഒക്ടോബർ 12 പാകിസ്ഥാനിലെ 50 ഇസ്ലാമിക പുരോഹിതർ ചേർന്ന് മലാലയെ ആക്രമിച്ച താലിബാൻ കൊലയാളികൾക്കെതിരെ ഫത്വ പുറപ്പെടുവിച്ചു. ആക്രമണങ്ങളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് പാക് അധികൃതർ 1 കോടി പാകിസ്ഥാൻ രൂപ സമ്മാനമായി പ്രഖ്യാപിച്ചു. മലാലയ്ക്ക് വെടിയേറ്റ ദിവസം ലോസ് ഏഞ്ചൽസിൽ നടന്ന സംഗീത പരിപാടിയിൽ പാടിയ ഹ്യൂമൻ നാച്ചർ എന്ന പാട്ട് അവൾക്ക് സമർപ്പിച്ചാണ് പോപ്പ് ഗായിക മഡോണ പ്രതികരിച്ചത്. ഹോളിവുഡ് താരം ആഞ്ചലീന ജോളി മലാല സംഭവത്തെക്കുറിച്ച് ലേഖനമെഴുതി. പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി ജോളിയും മാധ്യമപ്രവർത്തകയായ ടിന ബ്രൗണും വിമൻ ഇൻ ദി വേൾഡ് ഫൗണ്ടേഷൻ എന്ന സംഘടനയിലൂടെ ധനസമാഹരണം തുടങ്ങി. US മുൻ പ്രഥമ വനിത ലോറ ബുഷ് വാഷിംഗ്ടൺ പോസ്റ്റ് പത്രത്തിൽ മലാലയെ ആൻ ഫ്രാങ്കുമായി താരതമ്യപ്പെടുത്തി ലേഖനങ്ങൾ എഴുതി. US പ്രസിഡന്റ് ബറാക് ഒബാമ, വിദേശകാര്യ സെക്രട്ടറി ഹിലരി ക്ലിന്റൺ, UN സെക്രട്ടറി ബാൻകി മൂൺ എന്നിവരെല്ലാം മലാലയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തെ അപലപിച്ചു. മലാലയ്ക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നൽകണമെന്നാണ് ഏറ്റവും ഒടുവിൽ ഉയർന്ന ആവശ്യം. ലോകത്തിനാകെ പ്രചോദനമാകുന്ന വിധത്തിൽ അസാധാരണമായ ധീരതയോടെ പൊരുതിയ പെൺകുട്ടികളുടെ ജീവിതം കോർത്തിണക്കിയ പുസ്തകമാണ് മലാല യൂസഫ്സായിയുടെ 23-ാം ജന്മദിനമായ 2020-ൽ അന്ന് പ്രഖ്യാപിച്ചിരുന്നത്. മലാല ഫണ്ട് തയ്യാറാക്കുന്ന പുസ്തകം 2021-ൽ പ്രസിദ്ധീകരിക്കുമെന്നാണ് പ്രസാധകരായ ഹെർപ്പർ കോളിൻസ് ഇന്ത്യ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്കായി പ്രവർത്തിക്കാൻ മലാല സ്ഥാപിച്ച ലാഭേച്ഛയില്ലാത്ത സംഘടനയാണ് മലാല ഫണ്ട്. മലാലയുടെ ജീവിതകഥ അയാം മലാല അന്താരാഷ്ട്ര തലത്തിൽ വൻതോതിൽ വിൽക്കപ്പെട്ട പുസ്തകമാണ്. താലിബാന്റെ ആക്രമണത്തിനു ശേഷം പൊതുസമൂഹത്തിൽ സ്ത്രീകളുടെ അവകാശ പോരാട്ടങ്ങളുടെ മുഖമായി മലാല മാറുകയായിരുന്നു. 2014-ൽ 17-ാം വയസ്സിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ മലാല ഈ നേട്ടം കൈവരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞയാളായി. 18-ാം ഏറ്റവും പ്രശസ്തയായ കൗമാരക്കാരിയായി 2019-ൽ ഐക്യരാഷ്ട്രസഭ മലാലയെ പ്രഖ്യാപിച്ചു. മലാല യൂസഫ്സായിയെ പോലെ സ്വന്തം അനുഭവങ്ങൾ തുറന്നു പറയാൻ മറ്റു പെൺകുട്ടികളെയും പ്രേരിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് മലാല ഫണ്ട് അസംബ്ലി എന്ന പേരിൽ ഡിജിറ്റൽ പ്രസിദ്ധീകരണം ആരംഭിച്ചത്. വിദ്യാഭ്യാസത്തിനും തുല്യതയ്ക്കും വേണ്ടി നടത്തിയ പോരാട്ടം ലോകത്തിനാകെ മാതൃകയാവുന്ന വിധത്തിൽ 25 പെൺകുട്ടികൾ തുറന്നു പറയുന്നതാണ് പുതിയ പുസ്തകത്തിലുള്ളതെന്ന് ടെസ് തോമസ് പറയുന്നു. ഏതായാലും ഈ പുസ്തകത്തിനു വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എവറസ്റ്റ് കൊടുമുടിയിൽ വെച്ച് നടത്തിയ കല്യാണങ്ങളെ പറ്റി കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോ കാണുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ വ്യത്യസ്തമായ സമൂഹത്തിന് ഉതകുന്ന തരത്തിലുള്ള വീഡിയോസ് കാണുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.